శబరిమలలో మరో తీర్థయాత్ర ప్రారంభమయ్యింది. గత సంవత్సరాల్లో మాదిరిగానే కేరళ మోటారు వాహన శాఖ భక్తులను స్వీకరించేందుకు రాష్ట్ర ప్రభుత్వానికి తన సహాయాన్ని అందించడానికి సిద్ధంగా ఉంది. എംഇഡിയുടെ സേഫ് സോൺ കേരള പദ്ധതി ശബരിമലയെ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അതിനോട് നിങ്ങൾ വളരെ നന്നായി സഹകരിക്കുകയും സേഫ് സോൺ പദ്ധതി വിജയമാക്കാൻ ഈ വർഷവും നിങ്ങളുടെയൊക്കെ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. വാഹനങ്ങൾ വഴിയിൽ പെട്ടുപോയാൽ ബ്രേക്ക് ഡൗൺ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ മേളിലുണ്ടാകുന്ന വാഹനക്കുരുക്ക് അയ്യപ്പന്മാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സേഫ് സോൺ പദ്ധതിയിൽ 20 വാഹന ഡീലർമാരുമായി ബന്ധപ്പെട്ട് അവരുടെ മെക്കാനിക്കുകളെ ഉപയോഗിച്ച് ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയാൽ 10 മിനിറ്റിനുള്ളിലെങ്കിലും അവിടെ മെക്കാനിക്കുകൾ എത്തുകയും വണ്ടി പരിഹരിച്ച് കൊണ്ടുപോകാനും അല്ലെങ്കിൽ ക്രെയിൻ ഉപയോഗിച്ച് റോഡിൽ നിന്ന് മാറ്റണമെങ്കിൽ മാറ്റാനുള്ള എല്ലാ സംവിധാനവും സേഫ് സോണിൽ ഈ വർഷവും നമ്മൾ ഒരുക്കിയിരിക്കുകയാണ്. ഈ വലിയ വാഹനങ്ങൾ വരുന്ന ഈ തിരക്കിട്ട സ്ഥലത്തേക്ക് ഓട്ടോറിക്ഷയിൽ വരുന്നത് അപകടത്തിന് കൂടുതൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിയുന്നതും ഓട്ടോറിക്ഷ ഒഴിവാക്കുക. നിങ്ങൾക്ക് പമ്പയിൽ നിന്ന് ബസ് കയറി ദൂര സ്ഥലത്തേക്ക് പോകണമെങ്കിൽ പോകാം, അല്ലെങ്കിൽ നിലയ്ക്കൽ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടേക്ക് വരാം. ഗുഡ്സ് വാഹനങ്ങളിൽ ചരക്ക് കൊണ്ടുപോകുന്ന വാഹനങ്ങളിൽ കയറി അതിൻ്റെ പുറത്ത് എന്തെങ്കിലും പന്തലൊക്കെ ഇട്ട് റെഡിയാക്കി അതിൽ കയറി ദയവ് ചെയ്ത് ശബരിമലയ്ക്ക് വരരുത്. ശബരിമല റൂട്ടിലേക്ക് ഗുഡ്സ് വാഹനങ്ങളിൽ ആളുകൾ വരരുതെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശമുണ്ട്. അത് പാലിക്കുവാൻ എല്ലാ അയ്യപ്പന്മാരും ശ്രമിക്കണം എന്ന് സ്നേഹത്തോടെ പറയുകയാണ്. ഇത്തവണയും നമുക്കൊരു വലിയ വിജയമായി വളരെ ഉപകാരപ്രദമായ ഒരു പദ്ധതിയായി ഇതിനെ മാറ്റാൻ എല്ലാവരുടെയും സഹകരണം ഞാൻ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. ശബരിമല തീർത്ഥാടനത്തിന് വേണ്ടി എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കുന്നതിനുള്ള എല്ലാവിധ സംവിധാനങ്ങളും കേരള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് സജ്ജീകരിച്ചിട്ടുണ്ട്. എല്ലാ భక్తజనంగల్కు సురక్షితమైన యాత్ర ఆశంసిക്കുന്നു. తక్కువ సమయంలోనే అతిపెద్ద సంఖ్యలో భక్తులు వచ్చే ప్రపంచంలోని అతి కొద్ది తీర్థాలలో శబరిమల ఒకటి. పర్యవసానంగా అపారమైన వాహనాల కదలికతో పాటు సవాలుతో కూడిన ఘాట్ భూభాగాలు, ఊహించని మెకానికల్ వైఫల్యాలు, తప్పుడు డ్రైవింగ్ మొదలైనవి అనేక రోడ్డు ప్రమాదాలకు దారితీస్తున్నాయి. కేరళ మోటారు వాహన శాఖ రూపొందించిన మరియు అమలు చేసిన సేఫ్ జోన్ ప్రాజెక్ట్ ప్రమాదాలు మరియు తత్ఫలితంగా సంభవించే మరణాలను చాలా వరకు నియంత్రించడంలో కీలక పాత్ర పోషించింది. ఈ సంవత్సరం కూడా సురక్షితమైన మరియు ఇబ్బంది లేని తీర్థయాత్రను నిర్ధారించడానికి శాఖ సేఫ్ జోన్ ప్రాజెక్ట్ను ఏర్పాటు చేసింది. ఏదైనా సంఘటన జరిగినా పరిష్కరించడానికి ప్రధాన వాహన తయారీదారుల సర్వీస్ టీములతో పాటు సాంకేతిక నిపుణులతో కూడిన చక్కటి సత్వర ప్రతిస్పందన బృందం రాత్రి పగలనక పనిచేస్తోంది. అంతేకాకుండా రోడ్డు భద్రతపై డ్రైవర్లకు మార్గదర్శకత్వం మరియు అవగాహనను అందించడానికి, ట్రాఫిక్ రద్దీని తగ్గించడానికి మరియు ప్రమాదాల విషయంలో రెస్క్యూ కార్యకలాపాలను సమన్వయం చేయడానికి ఘాట్ రోడ్లంతటా పెట్రోలింగ్ బృందాలు 24 గంటలు మోహరింపబడతాయి. పెట్రోలింగ్ బృందం యొక్క ఎలక్ట్రిక్ వాహన సముదాయం ప్రాంతం యొక్క ప్రతిధ్వని సున్నితత్వాన్ని రక్షిస్తుంది. ఇంకా సామాజిక మాధ్యమాల ద్వారా బహుభాషా వీడియో క్లిప్పింగ్లు మరియు రైటప్లను ప్రచారం చేయడం, ప్రమాదాలు జరిగే ప్రాంతాలను పరిచయం చేయడం పొరుగు రాష్ట్రాల నుండి వచ్చే యాత్రికులకు కూడా ఉపయోగకరంగా ఉంది. అలాగే సేఫ్ జోన్ ప్రాజెక్టులో భాగంగా శబరిమల మార్గం పొడవునా హెచ్చరికలను సూచించే సైన్ బోర్డులు ఏర్పాటు చేయబడ్డాయి. యాత్రికులు యలవుంకల్, ఎరుమేలి మరియు కుట్టిక్కానంలో ఉన్న సేఫ్ జోన్ కంట్రోల్ రూమ్ను 24 గంటలు సంప్రదించవచ్చు. సంప్రదించవలసిన ఫోన్ నెంబర్లు యలవుంకల్ 9400449991, ఎరుమేలి 946037100, కుట్టిక్కనం 9496367974.